തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കാൻ 2 ആഴ്ച മാത്രം ശേഷിക്കെ പ്രചരണം കൊഴുപ്പിക്കാൻ പ്രമുഖ നേതാക്കൾ ജില്ലയിലെത്തുന്നു. രാഹുൽ ഗാന്ധി, പിണറായി വിജയൻ, അമിത് ഷാ ഉൾപ്പെടെയുള്ളവരാണ് വരും ദിവസങ്ങളിൽ കോഴിക്കോട് ജില്ലയിലെത്തുക. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇനി 2 ആഴ്ചയിൽ താഴെ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കൂ രംഗം കൊഴുപ്പിക്കാനായി 3 മുന്നണികളുടെയും പ്രധാന നേതാക്കളും ജില്ലയിലെത്തുന്നു. മുതിർന്ന നേതാക്കളെത്തുന്നതോടെ വോട്ടുകൾ തങ്ങളുടെ പാളയത്തിലെത്തിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് UDFും LDFും NDAയും. ബുധനാഴ്ച വൈകിട്ട് രാഹുൽ ഗാന്ധി കോഴിക്കോട് ജില്ലയിലെത്തും. 4:30 കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന മഹാറാലിയോടെ തെരഞ്ഞെടുപ്പ് പരിപാടിക്ക് തുടക്കം കുറിക്കും. വൈകാതെ മറ്റ് നേതാക്കളും പ്രചാരണത്തിനെത്തും. രാഹുൽ ഗാന്ധി എത്തുന്നതോടെ വലിയ ആത്മവിശ്വാസത്തിലാണ് UDF. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിച്ച് ഭരണത്തിലേറാമെന്ന പ്രതീക്ഷയാണുള്ളത്. ഭരണരംഗത്തെ പാളിച്ചകളും ശബരിമല സ്വർണ്ണക്കവർച്ചയും വന്യമൃഗശല്യവുമെല്ലാം UDF തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രിയുടെ പര്യടനത്തിനും തുടക്കമായിട്ടുണ്ട്. വൈകാതെ തന്നെ കോഴിക്കോട് ജില്ലയിലുമെത്തും. ജില്ലയിൽ 4 ഇടത്താണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നത്. ബേപ്പൂർ, കൊയിലാണ്ടി, കുന്നമംഗലം, കോഴിക്കോട്, കടപ്പുറം എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക. തുടർന്ന് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുമെത്തും. മുഖ്യമന്ത്രി എത്തുന്നതോടെ 3ാം തരംഗം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയാണ് LDFനുള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ NDAയ്ക്ക് വേണ്ടി കോഴിക്കോട് പ്രചരണത്തിനെത്തും. കോഴിക്കോട് റാലിയിലും അദ്ദേഹം സംസാരിക്കും. കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന 4 പരിപാടികളിൽ ഒന്ന് കോഴിക്കോടായിരിക്കുമെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. വോട്ടർമാരെ കയ്യിലെടുക്കാനുള്ള തുറുപ്പുചീട്ടുകൾ ഒന്നൊന്നായി പുറത്തിറക്കുകയാണ് മുന്നണികൾ. നിലവിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ തകൃതിയായി നടക്കുകയാണ്. റോഡ് ഷോകളാണ് ഇപ്പോൾ കളം നിറഞ്ഞിട്ടുള്ളത്. ഇതിനൊപ്പം തന്നെ പ്രധാന വ്യക്തികളെ കാണലും സ്ഥാപനങ്ങൾ സന്ദർശിക്കലുമാണ് ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ പ്രചരണത്തിൻ്റെ മുഖം മാറും. വോട്ടെടുപ്പിന് 2 ആഴ്ച മാത്രം ബാക്കി നിൽക്കെ പ്രചരണത്തിനാവശ്യമായ സമയം കിട്ടിയില്ലെന്ന പരാതിയും സ്ഥാനാർത്ഥികൾക്കുണ്ട്. ഫസൽ ബാബു, ന്യൂസ് ബ്യൂറോ, മുക്കം.